ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിന്റെ അപ്ഡേറ്റ്സ് ആണ്. ഇന്നലത്തെ എപ്പിസോഡിൽ എവിക്ഷൻ നടന്നെങ്കിലും മത്സരാർത്ഥികൾ ആരും തന്നെ പുറത്ത് പോയിട്ടില്ല. എവിക്ഷന്റെ അവസാനം റെനീഷയും സെറീനയുമാണ് ഉണ്ടായിരുന്നത്. ഇവരോട് മറ്റ് മത്സരാർത്ഥികളോടൊക്കെ യാത്ര പറഞ്ഞ് ലിവിംഗ് റൂമിലെത്താനായിട്ട് ആവശ്യപ്പെടുന്നു. അവിടെ നിന്നും കണ്ണ് കെട്ടിയിട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്. റെനീഷയോട് ഹൗസിലേക്ക് തിരികെ പോകാൻ പറഞ്ഞതിന് ശേഷം സെറീനേനെ വീണ്ടും കണ്ണ് കെട്ടിക്കൊണ്ട് കൊണ്ടുപോവുകയാണ്. കണ്ണ് തുറന്നപ്പോൾ സെറീന സീക്രട്ട് റൂമിലാണ് ഉള്ളത്. ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാനും കേൾക്കാനും ഒക്കെ ഈ ഒരു സീക്രട്ട് റൂമിലിരുന്നിട്ട് സെറീനയ്ക്ക് സാധിക്കും. എന്നാൽ റെനീഷ തിരികെ വീട്ടിലേക്ക് എത്തിയതിന് പിന്നാലെ സെറീന എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ജുനൈസ് വരുന്നത് നമുക്ക് കാണാം. എന്നാൽ സെറീന പുറത്തായി എന്ന് റെനീഷ ജുനൈസിനോട് പറയുന്നു. ഇതോടെ ജുനൈസ് ആകെ സങ്കടത്തിലാകുന്നു. ശോഭയും റെനീഷയൊക്കെ ജുനൈസിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജുനൈസിന് സങ്കടം സഹിക്കാൻ വയ്യാതെ അവിടെ നിന്നും പോയി ബാത്റൂം ഏരിയയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് നിന്ന് കരയാണ് ജുനൈസ്. ജുനൈസ് കരയുന്നതും ടിഷ്യൂ പേപ്പർ വെച്ച് കണ്ണു തുടയ്ക്കുന്നതൊക്കെ സെറീന സീക്രട്ട് റൂമിലിരുന്ന് കാണുന്നുണ്ട്. ജുനൈസ് കരയുന്നത് കണ്ട് സങ്കടം സഹിക്കാനാവാതെ മുഖം പൊത്തിക്കൊണ്ട് സെറീനയും കരയുന്നു. സെറീനയോട് ജുനൈസ് തന്റെ പ്രണയം ആദ്യമേ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. പക്ഷെ ജുനൈസ് തനിക്ക് ഒരു സഹോദരനെ പോലെയാണ് എന്നാണ് സെറീന പറഞ്ഞത്. അന്ന് സാഗറുമായിട്ടായിരുന്നു സെറീനയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു പ്രണയം ഉണ്ടായത്. എന്നാൽ ജുനൈസിന്റെ സ്നേഹം യഥാർത്ഥമാണ് എന്ന് സെറീന ഇപ്പോൾ ഈ ഒരു സീക്രട്ട് റൂമിലിരുന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. സെറീന പോയതിൽ ജുനൈസിന് മാത്രമാണ് ഇത്രയും സങ്കടം ഉണ്ടായത്. ഇതൊക്കെ സീക്രട്ട് റൂമിലിരുന്ന് കണ്ട് മനസ്സിലാക്കിയ സെറീന ഹൗസിലേക്ക് തിരികെ എത്തുമ്പോൾ ഒരു പക്ഷേ ജുനൈസിനോട് കൂടുതൽ അടുപ്പം കാണിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, അടിപൊളി ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റ് ബോക്സിലും രേഖപ്പെടുത്തുക.